ഹലോ ഫ്രണ്ട്സ്, ഉണ്ണി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യുന്നത് ഒരു ട്രാവൽ വീഡിയോ ആണെന്ന്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പാലക്കാട് ജില്ലയിൽ അനങ്ങമല പഞ്ചായത്തിൽ ഒറ്റപ്പാലത്ത് ചെർപ്പളശ്ശേരി പാതയോരത്ത് കാണുന്ന മലയാണ് അനങ്ങമല. പ്രധാന പാതയിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ അനങ്ങൻമലയുടെ അടിഭാഗത്ത് എത്തും. നമ്മൾ ഈ പോകുന്ന കാഴ്ചയുണ്ടല്ലോ, അതൊരു രക്ഷമില്ല, അടിപൊളിയാണ്. 2 സൈഡും അങ്ങനെ നമ്മൾ കവാടത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അവിടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാണ്. ടിക്കറ്റ് എടുക്കണം, എന്നാലേ മേലേക്ക് കയറ്റി വിടും. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇനി മുകളിലേക്ക് കയറുകയാണ്. അവിടുത്തെ കാഴ്ച എന്താണെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം.
ഇപ്പം നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കാണുന്ന കാഴ്ച അതിമനോഹരമാണ്. നമ്മൾ പോയ സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂപ്പറായിരുന്നു കാണാൻ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനും മറ്റു ചെറിയ തോതിലൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇനി നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. താഴെ കുറച്ച് മാറി നമ്മൾ ഈ പോകുന്ന വഴി അവസാനം ഈ മനോഹരമായ ചെറിയ വെള്ളച്ചാട്ടമുണ്ട്.
വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. താങ്ക് യു.